Hi friends, video like a lavarku swagadam. In the Rathri Mudil than Utri Kutigal message it to Chodikan and Dirano, Vilichin Chodikan and Dirano. Plus one exam Nadakumo, Langle plus one exam my Bandapeta Korda, the Vidinala, very well, August Mupaton and Veru in the Parain under September only Nirano Vidi Verand, the Mupaton the Lake of Aki Marti Tundi, Namukariam Vendi Petti, and the Agum Vidi in them. In the number high secondary plus one exam September my when the petty Abdi undied in the A case in day Vidhi and the in Josal in the case okay coda the Thalli and the Naria Mandi Petirikanadim, Thala Karana unde Karana Kutimata Ridi Lella with the protection Mella with the protocol follow Jidhundu Kutigal day Arogia was take a manichunda than an unlet Ridil exam Nadatta Nulla Ella Sajigar Nangalum, number government high secondary director Nadapilaki Tunda Langu Nadapil. കൊണ്ടിരിക്കുന്നുണ്ട് ഒരിക്കലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യവും ചെയ്യൂല എന്ന രീതിയിൽ വ്യക്തമായി പ്രൂവ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റിന് അവിടെ പറ്റിയിട്ടുണ്ട് തീർച്ചയായും അത് സാധിക്കും അത് ഗവൺമെന്റ് ചെയ്യുമെന്ന് നമുക്കറിയായിരുന്നു അപ്പോഴും ഞാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് കോടതി വിധി എന്തായാലും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല നമ്മുടെ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും നമ്മുടെ ഗവൺമെന്റും എന്ത് തീരുമാനിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി ഗവൺമെന്റിന്റെ അടുത്തേക്ക് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലൂടെ ഗവൺമെന്റിന്റെ അടുത്തേക്ക് കുട്ടികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്കറിയാം ഈ നമ്മുടെ ഇപ്പോൾ മുന്നിലുള്ള പ്രധാന പ്രശ്നം എക്സാം മാറ്റണം എക്സാം വേണ്ട എന്നൊക്കെ വളരെ കുറച്ചുപേരെ പറയുന്നുള്ളൂ എക്സാം എന്നായാലും നടക്കുമെന്നാണെങ്കിൽ അത് ഇപ്പോഴും തന്നെ നടന്നോട്ടെ പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ മോഡൽ എക്സാമിൻ്റെയും ടെർമിനൽ എക്സാമിൻ്റെയും ഇടയിൽ ആവശ്യത്തിന് കുറച്ച് സമയം കുട്ടികൾക്കൊരു സാവകാശം അല്ലെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം അതിൻ്റെ ബുദ്ധിമുട്ടാണ് നമ്മൾ പ്രധാനമായും എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അവിടെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് അത് മനസ്സിലാക്കിയിട്ട് ഒരുപക്ഷെ ഗവൺമെൻറ് നമുക്ക് അനുകൂലമായി ചില അഡ്ജസ്റ്റ്മെൻറ്റ് ടൈം ടേബിളിലൊക്കെ വരുത്തുകയും കുറച്ച് സാവകാശം തരികയും അത്തരത്തിലൊക്കെ തരണം എന്നൊരു പ്രതീക്ഷയിലാണ് ആക്ച്വലി ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും അതുപോലെ അധ്യാപകരും ഒക്കെ ഉള്ളത് അത് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പക്ഷേ കോടതിയുടെ തീരുമാനം കോടതി ഈ കേസ് തള്ളി അതായത് ഇനി അതിൻ്റെ കീഴിൽ കോടതിക്കൊന്നും പറയാനില്ല ഗവൺമെൻറ് തീരുമാനിച്ച പോലെ നടപ്പിലാക്കാം അതായത് പറഞ്ഞ ഡേറ്റിന് സെപ്റ്റംബർ 6 മുതൽ ടെർമിനൽ എക്സാം അതായത് പ്ലസ് വണ്ണിൻ്റെ എക്സാം നടക്കുമെന്ന രീതിയിൽ തന്നെ നടന്നോട്ടെ എന്ന രീതിയിലാണ് കോടതി ആ കേസ് തള്ളിയിരിക്കുന്നത് കാരണം ഇതിൽ കഴമ്പില്ല ഈ ഇങ്ങനെ ഒരു കേസിലൊന്നും കഴമ്പിൽ കാര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം പക്ഷേ ഇനി നമുക്ക് പറയാനുള്ള മേ ബി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ടൈം ടേബിളുള്ള അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം അത് ഗവൺമെൻറ് തരുമോ ഇല്ലയോ എന്ന് നമുക്ക് കിട്ടിയാലേ അറിയാൻ വേണ്ടി പറ്റും പക്ഷേ ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ എല്ലാവിധ ബുദ്ധിമുട്ടുകളും എല്ലാവിധത്തിലും അറിയിച്ചിട്ടുണ്ട് എന്നതൊരു റിയാലിറ്റിയാണ് അപ്പോൾ കുട്ടികളെ നിങ്ങൾ ഈ കേസ് കോടതി തള്ളി എന്ന് കേട്ടി ആരും വിഷമിക്കേണ്ട കാര്യമില്ല ഇത് എക്സ്പെക്ട് ചെയ്തത് തന്നെയാണ് പക്ഷേ എക്സ്പെക്ട് ചെയ്തു എന്ന് പറയുമ്പോഴും എവിടെയോ ഒരു 0.001% നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു കോടതി കുട്ടികൾക്ക് അനുകൂലം ഒരു ഡിസിഷൻ വരുവായിരുന്നു എന്തായാലും അതേസമയം തന്നെ നമുക്ക് വരില്ല എന്നൊരു തോന്നലും മനസ്സിലുണ്ടായിരുന്നു ഇപ്പോഴെന്തായാലും അത്തരത്തിലുള്ളൊരു ഡിസിഷനിലേക്ക് എത്തി അല്ലെങ്കിൽ കേസ് തള്ളി എന്ന് പറയാം ഇനി നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ഗവൺമെൻറ് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റ് അതായത് നമ്മുടെ ടൈം ടേബിളിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ് കുട്ടികൾക്ക് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്നാണ് അത് നമ്മൾ എടുക്കണം എന്ന ആഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ് എന്തായാലും കുട്ടികൾ ഇപ്പോൾ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞു കുട്ടികളെ നിങ്ങൾക്ക് സാധിക്കും നിങ്ങൾ കഴിവുള്ള കുട്ടികളാണ് നിങ്ങൾ പറ്റുന്ന വിധം നിങ്ങൾ നോക്കൂ ബാക്കിയൊക്കെ നമുക്ക് നിങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്തായാലും കോടതി നമ്മുടെ കേസ് തള്ളിയിരിക്കുന്നു എന്ന വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുന്നു അതോടൊപ്പം നിങ്ങൾ പോസിറ്റീവായി ഇരിക്കുക നിങ്ങൾക്ക് പറ്റുന്ന വിധം മോഡൽ എക്സാം എഴുതുക ബാക്കിയൊക്കെ നമുക്ക് ഗുണകരമായി വരും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വേറൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും